കൃഷ്ണ. ഓം തൽസ്ഥിതി. ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസയോഗോ നാമ അഷ്ടോദശോऽധ്യായഃ. ഓം ശാന്താകാരം ഭുജഗശയനം പദ്മനാഭം സുരേശം വിശ്വാധരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നാരായണം നമസ്കൃത്യ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्ण करुणा सिंधो दीन बंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. जय श्री राधा गोविंद जी. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 18 മോക്ഷ സന്യാസ യോഗം, സന്യാസത്തിന്റെ പരിപൂർണത. ഈ 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ തന്നെ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവയെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. എന്നിട്ട് ഭക്തിയോഗം മൂലം നമ്മൾക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ഭഗവാൻ അവസാനം പറയുന്നത് നമ്മൾ ഇപ്പോൾ ദേഹബോധത്തിലാണ്. ഈ ദേഹബോധത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഭക്തിയുത സേവനമാണ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പറയുന്നത്. എന്തൊക്കെ? ഭഗവാന്റെ നാമജപങ്ങൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് നിവേദ്യമർപ്പിച്ചിട്ട് പ്രസാദം സ്വീകരിക്കുക. ഇതെല്ലാം തന്നെ ഈ ദേഹബോധത്തിൽ നിന്ന് ജീവാത്മാവിനെ മുക്തനാക്കാനുള്ള സാധന ഭക്തി പ്രക്രിയകളാണ്. നവവിധ ഭക്തിയുത സേവനങ്ങൾ, ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങൾ വഴി ജീവാത്മാവിന്റെ അവബോധത്തെ പരിശുദ്ധമാക്കണം. കൃഷ്ണാവബോധത്തിലേക്ക് ജീവാത്മാവിന്റെ അവബോധം മാറ്റണം, പരിശുദ്ധമാക്കുക. അതുവഴി ആത്മാവിന് താൻ ഈ ശരീരത്തിലാണെങ്കിലും താൻ ഈ ശരീരമല്ല എന്നുള്ള അവബോധം ഉണ്ടാകുന്നു. തന്റെ യഥാർത്ഥ അവബോധത്തെ ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. ബ്രഹ്മഭൂതം എന്ന് പറയുമ്പോൾ അഹം ബ്രഹ്മാസ്മി എന്നുള്ള അറിവ് ജീവാത്മാവിന് ഉണ്ടാകുന്ന അവസ്ഥ. ഞാൻ ഈ ശരീരമല്ല, ഞാൻ
ആധ്യാത്മികനായിട്ടുള്ള ബ്രഹ്മനാണ് എന്ന് പറഞ്ഞാൽ പരബ്രഹ്മനല്ല, പരബ്രഹ്മൻ ഭഗവാൻ. നമ്മൾ വെറും ബ്രഹ്മം, ജീവാത്മാക്കൾ വെറും ബ്രഹ്മം. ആധ്യാത്മികൻ എന്നുള്ള അർത്ഥം വരുന്ന ബ്രഹ്മം. അപ്പോൾ ആ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുവാനുള്ള ഭക്തിയുത സേവനങ്ങളാണ് ഇവിടെ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, ഇങ്ങനെയെല്ലാം ചെയ്യുക വഴി നമുക്ക് ക്രമേണ, ഒറ്റയടിക്കൊന്നും സാധ്യമാവില്ല, ഒറ്റയടിക്കും സാധ്യമാകും, പക്ഷെ അത്രമാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇതിൽ നിന്ന് ലൗകിക ജീവിതത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ അങ്ങനെ ലൗകിക ജീവിതത്തിനോടുള്ള വിരക്തിയും ഭഗവാനോടുള്ള ആസക്തിയും വളർത്തിയെടുത്ത് ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ ആ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് കടക്കുന്നു. ഈ അധ്യായത്തിൽ ഭഗവാൻ, കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം തന്നെ അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്. പരിശുദ്ധനാകുന്നത് എങ്ങനെ, ആത്മജ്ഞാനം ലഭിക്കുന്നത് എങ്ങനെ, ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമപദം പ്രാപിക്കാം, ഇങ്ങനെയെല്ലാം ഭഗവാൻ പറഞ്ഞു. ഈ അധ്യായത്തിൽ ഭഗവാൻ ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭഗവാനെ നമ്മൾ നേരിട്ട്, അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തുന്ന ആ ജീവാത്മാവിന് ഭഗവാനോടുള്ള ആത്യന്തികമായിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തിയുത സേവനത്തിനുള്ള ഭക്തി ലഭിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി നാകാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. പരമമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ഭക്തി ആ ജീവാത്മാവിന് ലഭിക്കുന്നു. അതിനുശേഷം ആ ജീവാത്മാവ്, ഈ ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവ്, ശരീരം നശിച്ചിട്ടില്ല എങ്കിലും ആ ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള അവബോധം വരുന്നു കഴിയുമ്പോൾ ജീവാത്മാവ് തന്റെ സമീപം ഇരിക്കുന്ന ആ പരമാത്മാവിനെ കാണുവാനും അദ്ദേഹത്തെ ആധ്യാത്മികമായിട്ട് സേവിക്കുവാനും ആരംഭിക്കുന്നു ഭക്തിയുത സേവനം. കാരണം എല്ലാ ജീവജാലങ്ങളിലും ആ ഭഗവാനെ ദർശിക്കുവാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്നു. അതാണ് 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതായത് പണ്ഡിത സമദർശിനഹ എന്ന് പറയുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും ആ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന ആ ആധ്യാത്മജ്ഞാനം ലഭിച്ച ആ വ്യക്തിയെ കുറിച്ച് 5-ാമത്തെ അധ്യായത്തിലും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരമാത്മാവിനോട് ആധ്യാത്മികമായ സേവനം ചെയ്ത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്ത്, അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിൽ ആ വ്യക്തിക്ക്, ആ ഭക്തന് ഇരിക്കുവാൻ സാധിക്കുന്നു. അതിനുശേഷം പരമപദം പോകാനും സാധിക്കുന്നു. അപ്പോൾ ആ ഭക്തിയുത സേവനം, ഭക്തി, ഭഗവാനെ നേരിട്ട് ആരാധിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിന്റെ അവസാനത്തെ 2-3 ശ്ലോകങ്ങളിലൂടെയും ഭഗവാൻ പറയുന്നു. വേറെ ഒന്നും തന്നെ നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടില്ല. നമ്മൾ ഭഗവാൻ കൃഷ്ണനെ മാത്രം ആരാധിക്കുക, അദ്ദേഹത്തെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുക, അദ്ദേഹത്തെ നിരന്തരം നാമജപത്തിലൂടെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. ഭഗവാന് പല വിധത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളും ശുദ്ധമായിട്ട് ഉണ്ടാക്കിയിട്ട് അവ നേദിച്ച് നമ്മൾ പ്രസാദമായിട്ട് ഭക്ഷിക്കുക. ഇങ്ങനെ നമുക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിൽ അങ്ങനെ വീണ്ടും ത്രിഗുണങ്ങളിലൂടെ, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിലൂടെ, സ്വാധീനത്തിലൂടെ നമ്മൾ എങ്ങനെ നമ്മുടെ ആഹാരത്തിന് യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ അധ്യായത്തിൽ വീണ്ടും ആ ത്രിഗുണങ്ങളിലൂടെ ഒരാൾ സ്വയം താനാണ് കർമ്മം ചെയ്യുന്ന കർത്താവ് എന്ന് ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ആ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലൂടെ ഒരാളുടെ ബുദ്ധിയെയും ദൃഢനിശ്ചയത്തെയും എല്ലാം ഈ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നത് എങ്ങനെ എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ദേഹബോധത്തിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ശരീരസ്ഥനായിട്ടിരിക്കുന്ന സമയത്തോളം ആ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ അല്ലാതെ ഈ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധ്യമേ അല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവാത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ലെങ്കിലും ജീവാത്മാവ് ശരീരബോധസ്ഥനാകുമ്പോൾ ഈ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും കർമ്മഫലം ജീവാത്മാവിനെ ഏൽക്കേണ്ടതായി വരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും വീണ്ടും എങ്ങനെയാണ് ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് പറഞ്ഞു തരുന്നതും ആ ത്രിഗുണങ്ങളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ ആശ്രയിക്കാനും നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നത്. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ച് ത്രിഗുണങ്ങളിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും പേടിക്കേണ്ട, ജീവാത്മാവിന് ആത്മജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ
ഈ അധ്യായത്തിൽ ജ്ഞാനം, കർമ്മം, ഭക്തി ഇവയെക്കുറിച്ച് മൂന്നിനെക്കുറിച്ചും പറയുന്നു. കൂടാതെ ത്രിഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ആ പ്രവർത്തികളെ കുറിച്ചും ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട് എന്നാണ് അർജുനന്റെ ആഗ്രഹം. അതായത് ത്യാഗം. നമ്മൾ എന്തിനെങ്കിലും ഭഗവാൻ പറയുന്നുണ്ട്, ത്യജിക്കണം എന്ന് പറയുന്നുണ്ട്, കർമ്മഫലത്തെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നു. അപ്പോൾ ആ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടാതെ സന്യാസവും ത്യജിക്കുകയാണ്. ലൗകിക കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഒരാൾ സന്യാസിയാകുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഇത് രണ്ടിന്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണോ, അല്ലെങ്കിൽ വ്യത്യാസമുണ്ടോ? എന്താണ് ഇത് രണ്ടും കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാനെ രണ്ട് പേരുകളിൽ വിളിക്കുന്നു. ഒന്ന് ഋഷികേശ, പിന്നെ പൃഥക് കേശിനിഷൂദന. കേശിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് കേശി എന്ന കംസന്റെ അനുചരന രാക്ഷസൻ, ഒരു അസുരൻ. ആ കേശി നിവർന്നു നിന്നാൽ ആകാശം മുട്ടുമായിരുന്നു എന്നാണ് പറയുന്നത് ഭാഗവതത്തിൽ. അത്രമാത്രം ശരീരമായിരുന്നു കേശിയുടേത്. ആ വാലിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ വാലുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പർവ്വതങ്ങൾ വരെ തവിട് പൊടിയാകുന്നു എന്ന്. അത്രമാത്രം കരുത്തുള്ള കേശി ഒരു ദിവസം ഭഗവാനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ആ വൃന്ദാവനത്തിലേക്ക് വരികയുണ്ടായി. വലിയ ഗർജനത്തോടുകൂടി ഭഗവാനെ തന്റെ കുളമ്പുകളാൽ ഇടാനായിട്ട് കേശി വളരെയധികം പരിശ്രമിച്ചു. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ രണ്ട് കുളമ്പുകളും കൂട്ടിപ്പിടിച്ച് കേശിയെ തലയ്ക്ക് മുകളിൽ വട്ടത്തിൽ ചുഴറ്റി വലിച്ചെറിഞ്ഞ് കൊല്ലുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഭഗവാൻ ഒരു പേര് വന്നു, കേശിനിഷൂദനൻ. കേശവ എന്നുള്ള പേരും ഭഗവാനെ ഇങ്ങനെ തന്നെ വിളിക്കുന്നത്. പിന്നെ ഋഷികേശ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഋഷിക ഈശ. ഋഷിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഈശ എന്ന് പറഞ്ഞാൽ യജമാനൻ അല്ലെങ്കിൽ നാഥൻ. ഋഷികേശ എന്നുള്ള പേര് അങ്ങനെ ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ എന്താണ് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ്? ത്യാഗം എന്നാൽ എന്ത്, സന്യാസം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. കാമ്യാനാം കർമ്മണാം ന്യാസം, അതാണ് സന്യാസം. കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് എന്തെങ്കിലും ആഗ്രഹത്തിനായിക്കൊണ്ട് എന്തെങ്കിലും കാര്യം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിനെ ഉപേക്ഷിക്കണം. അതാണ് സന്യാസം. അതായത് ലൗകിക ജീവിതത്തെ തന്നെ ഉപേക്ഷിക്കുന്നു സന്യാസികൾ. ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയും ആ ജീവിതത്തെയും എല്ലാം ഉപേക്ഷിക്കുന്നവരാണ് സന്യാസികൾ എന്ന് പറയുന്നു. കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവർ. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണോ? എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല, ഫലത്തെ ഉപേക്ഷിക്കുന്നു. ഫലത്തെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ലഭിക്കുന്ന ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് വേണ്ടി അർപ്പിക്കുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കായി കൊണ്ട് കൊടുക്കുകയോ ചെയ്യുക. കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കർമ്മത്തിന്റെ ഫലം, ഇപ്പോൾ ഒരാൾക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം മുഴുവനും ഒരാൾ ഒരു അനാഥാലയം പണിയാനോ ഒരു ഹോസ്പിറ്റൽ പണിയാനോ അല്ലെങ്കിൽ ഒരു ഭക്തനാണെങ്കിൽ ഒരു അമ്പലം പണിയാനോ എല്ലാം കൊടുക്കുകയാണെങ്കിൽ അത് ത്യാഗമാണ് എന്ന് പറയുന്നു. കാരണം നമ്മുടേതായിട്ടുള്ള ഒരു വസ്തുവിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നിഷ്കാമമായിട്ട് ത്യജിക്കുക, അതാണ് ത്യാഗം. നമ്മുടേത് എന്ന്. കാരണം വേറൊരാളും അതില് പങ്കിടാൻ വരുന്നില്ല. ഞാൻ ജോലി ചെയ്ത് കിട്ടിയ സമ്പാദിച്ച പണമാണത്. അപ്പോൾ അത് വാസ്തവത്തിൽ ഭൗതികമായ കണക്കിൽ അതെന്റേതാണ്. പക്ഷേ ഞാൻ അതിനെ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഞാനത് സന്തോഷത്തോടു കൂടി സ്വമനസാലെ നിഷ്കാമനായിട്ട് ആ കർമ്മത്തിന്റെ ഫലം വേറൊരു നല്ല പ്രവർത്തനത്തിനായിക്കൊണ്ട് അല്ലെങ്കിൽ ഭഗവാനായിക്കൊണ്ട് ഞാൻ ചെലവിടാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. അപ്പോൾ ത്യാഗം എന്നുള്ളത് നമ്മുടെ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നു. എന്നാൽ സന്യാസമാണെങ്കിലോ, സന്യാസവും ഇതുപോലെ തന്നെ
ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുകയാണ് സന്യാസം. അതായത് ലൗകിക ജീവിതം തന്നെ സന്യാസികൾ ഉപേക്ഷിക്കുന്നു. കാരണം അവിടെ കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. ലൗകിക ജീവിതത്തിൽ ഇപ്പോൾ നമ്മളെ പോലെ ഭൗതിക ജീവിതത്തിൽ ഫാമിലിയോടൊപ്പം എല്ലാം ഇരിക്കുമ്പോൾ നമുക്ക് കർമ്മം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ സന്യാസികൾ ആ കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർ അതിനെ ഉപേക്ഷിക്കുന്നു, കർമ്മത്തെ തന്നെ ഉപേക്ഷിക്കുന്നു. എന്നാൽ മറ്റുള്ളവരാണെങ്കിലോ, ഭക്തന്മാരാണെങ്കിൽ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുന്നു. അതിനെ ത്യാഗം. അപ്പോൾ ഒന്ന് സന്യാസം, കാമ്യാനാം കർമ്മണം ന്യാസം, സന്യാസം, സർവകർമ്മ ഫലത്യാഗം, ത്യാഗം എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ കാമ്യകർമ്മങ്ങൾ എല്ലാം തന്നെ നമ്മളെ കർമ്മഫലത്തിൽ നമ്മളെ പിടിച്ചിടുന്നത് കൊണ്ട് അതിനെ എല്ലാത്തിനെയും ഉപേക്ഷിക്കണം. യജ്ഞമാകട്ടെ, ദാനമാകട്ടെ, തപസ്സാകട്ടെ എല്ലാം തന്നെ കാമ്യകർമ്മങ്ങളാണെങ്കിൽ ഉപേക്ഷിക്കണം എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ വേറെ ചിലർ പറയുന്നു, യജ്ഞം, ദാനം, തപസ് ഇവ പുണ്യകർമ്മങ്ങളാണ്. അവ ഒരാളെ ആ പുണ്യകർമ്മത്തിന്റെ നിലയിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധനാകാനായിട്ട് ഒരാളെ സഹായിക്കുന്നു. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശം എന്താണ്? ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ ത്യാഗം 3 വിധമാണ് എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ ത്യാഗം എന്നുള്ളത് നമ്മൾ പറഞ്ഞു, കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുകയാണ് ത്യാഗം. അത് സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളാൽ ചെയ്യപ്പെടുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നത്, യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ കാമ്യകർമ്മങ്ങളാണ് എങ്കിലും അവ ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല. കാരണം അവ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ്. നമ്മൾ നിഷ്കാമമായിട്ട് യജ്ഞം, ദാനം, തപസ് ഇവ ചെയ്യുകയാണെങ്കിൽ അവ നമ്മളെ പരിശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് അവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവ എങ്ങനെ നമ്മൾ അനുഷ്ഠിക്കണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. അവ 3 കർമ്മങ്ങളാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ചെയ്യുന്നതാണ് അത് 3. പക്ഷെ അതെങ്ങനെ ചെയ്യണം? ആസക്തി പാടില്ല, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി പാടില്ല, പിന്നെയോ ഫലോദ്ദേശമോ ഇല്ലാതെ നമ്മൾ അനുഷ്ഠിക്കണം. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ അഭിപ്രായം എന്താണ്? കാമ്യകർമ്മങ്ങളായിട്ട് ഇവ ഒന്നും തന്നെ ചെയ്യരുത്. നിഷ്കാമമായിട്ട് നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ യജ്ഞം, ദാനം, തപസ് ഇവ നമ്മൾ അനുഷ്ഠിക്കണം. കാരണം അവ നമ്മളെ പരിശുദ്ധരാക്കുന്നു. ഇനി ത്യാഗം എന്ന് പറഞ്ഞാൽ 3 ഗുണത്തിന്റെ പ്രഭാവത്തിൽ എങ്ങനെ ചെയ്യുന്നു? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ ഒരാൾ താമസികമായിട്ടുള്ള സ്വഭാവമുള്ളയാൾ അവനവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളെ കൂടെ ഉപേക്ഷിക്കുന്നു. അത് ത്യാഗമല്ല വാസ്തവത്തിൽ. അതാണ് തമോ ഗുണത്തിലുള്ളയാൾ വിചാരിക്കുന്ന ത്യാഗം എന്നാണ് ഇവിടെ പറയുന്നത്. രജോ ഗുണത്തിലുള്ളയാളാണെങ്കിൽ നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ ത്യാഗം എന്നാൽ എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു. കർമ്മം ചെയ്യണം, എന്നിട്ട് കർമ്മത്തിന്റെ ഫലത്തെ മാത്രം ഉപേക്ഷിക്കുക. പക്ഷേ തമോ ഗുണത്തിലുള്ളയാളും രജോ ഗുണത്തിലുള്ളയാളും കർമ്മമേ ചെയ്യുന്നില്ല. ഒരാൾ കർമ്മത്തെ ഉപേക്ഷിക്കുന്നു, മറ്റേയാൾ കർമ്മം ചെയ്യുന്നത് കഷ്ടപ്പാടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവയെ ചെയ്യാതിരിക്കുന്നു. അപ്പോൾ രണ്ടും തന്നെ ത്യാഗമല്ല. എന്നാൽ സത്വഗുണത്തിലുള്ളയാളാണെങ്കിലോ ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അദ്ദേഹം അങ്ങനെ കറക്റ്റായിട്ട് അവനവന്റെ കർത്തവ്യം നിർവഹിക്കുന്നു. അതുകൊണ്ട് അത് ശരിയായിട്ടുള്ള ത്യാഗമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി 10, 11 ഇതിൽ പറഞ്ഞിട്ടില്ല. അത് ഒന്ന് പറഞ്ഞിട്ട് 12ലേക്ക് കടക്കാം.
നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്യതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കും. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിലുള്ള ത്യാഗം എന്നാണ് ഭഗവാൻ പറയുന്നത്? നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യ ശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നവനെയാണ് യഥാർത്ഥ ത്യാഗി എന്ന് വിളിക്കുന്നത്. കർമ്മത്തെ ഉപേക്ഷിക്കുന്നവനല്ല, കർമ്മത്തിന്റെ ഫലത്തെ ആരുപേക്ഷിക്കുന്നുവോ അയാളാണ് ത്യാഗി. എന്തുകൊണ്ടാണ് ഭഗവാൻ കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നത് എന്ന് 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണഃ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യാനതു സന്യാസിനാം ക്വചേത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ സന്യാസികൾ കാമ്യ കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നേരെ മറിച്ച് കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉള്ളവരുമാണെങ്കിൽ 3 വിധത്തിലുള്ള ആ കർമ്മത്തിന്റെ ഫലങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എപ്പോൾ? മരണാനന്തരം. ഏതൊക്കെ? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് പറഞ്ഞാൽ പാപകർമ്മ ഫലങ്ങൾ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യകർമ്മ ഫലങ്ങൾ, അതായത് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, അനിഷ്ടം എന്നുള്ളത് നരകത്തിലേക്ക് നയിക്കുന്നത്. 3ാമത്തേത് മിശ്രം. മിശ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ചേർന്നത്, നരകത്തിലും സ്വർഗത്തിലും പോകേണ്ടി വരും. അങ്ങനെയുള്ള രണ്ടും ചേർന്നിട്ടുള്ള കർമ്മഫലങ്ങൾ. ഇത് 3ഉം ഒരാൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ സന്യാസികൾക്ക് ഇത് അനുഭവിക്കേണ്ടതായിട്ടില്ല. കാരണം താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ തന്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും കർമ്മഫലത്തെ ഭഗവാൻ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾ എല്ലായ്പ്പോഴും മുക്താവസ്ഥയിലാണ്. അയാൾക്ക് ഇതൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് ഇത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നുള്ളത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും നയിക്കുന്നത് എന്നതിന് പകരം നമ്മൾ ഈ ഭൂമിയിൽ തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കണക്കാക്കാം. ചിലർ നരകത്തിൽ പോകുന്നതിനെക്കാട്ടിലും ക്ലേശകരമായിട്ടുള്ള ജീവിതം ഇവിടെ ഈ ഭൂമിയിൽ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇതുപോലെ കർമ്മഫലത്തെ, പാപകർമ്മ ഫലങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ്. പാപകർമ്മങ്ങൾ മുമ്പെപ്പോഴോ ചെയ്തു കാണണം. അതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ അതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നേരെ മറിച്ച് കർമ്മം ചെയ്യുകയും കർമ്മഫലത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള കർമ്മഫല ഒന്നും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്തതായിട്ട് ഇവിടെ 23 കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് 78 ശ്ലോകങ്ങളിലുള്ള വലിയ ഒരു അധ്യായമായതുകൊണ്ട് ചില ശ്ലോകങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് 2ാമത്തെ ലെവലിൽ ഇത് മുഴുവനുമായിട്ട് നമുക്ക് പഠിക്കാം. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പോൾ ഇനി കർമ്മം ചെയ്യുന്നത് ഏത് കർമ്മത്തെയാണ്? 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ സാത്വിക കർമ്മം എന്ന് പറയുന്നത് അനാസക്തിയോടുകൂടി രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ, അതായത് അതിൽ ആസക്തി ഇല്ലാതെ ചെയ്യുന്നു, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് തന്റെ കർത്തവ്യമായിട്ട് ചെയ്യുന്ന കർമ്മമാണ് സാത്വികം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. രാജസികളെ കുറിച്ച് നമ്മൾ 14ാമത്തെ അധ്യായത്തിൽ പറയുന്നു. കഠിനാധ്വാനം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? തന്റെ ആഗ്രഹങ്ങളെ നിറവേറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പ്രയാസപ്പെട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് രാജസി. അങ്ങനെ കഷ്ടപ്പെട്ട് ധനം സമ്പാദിച്ചിട്ട് വേണം, ആ ധനം കൊണ്ട് വേണം ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാൻ.
അതുകൊണ്ട് ആഗ്രഹം നിറവേറ്റാനായിട്ട് ചെയ്യുന്ന, പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ 3 വിധത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുകയുണ്ടായി. കർമ്മം എന്നാൽ സത്വരജസ് തമോ ഗുണങ്ങളാൽ നിർവഹിക്കപ്പെടുന്നു. ഇനി ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധി വേണം. ആ ബുദ്ധിയെ കുറിച്ചാണ്, ബുദ്ധിയും 3 വിധത്തിലുണ്ട്, അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പോൾ സത്വഗുണത്തിലുള്ളയാൾക്ക് ജ്ഞാനം ലഭിക്കുന്നു എന്ന് നമ്മൾ 14-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ജ്ഞാനത്താലും സന്തോഷത്താലും സത്വഗുണത്തിലുള്ളയാൾ ബന്ധനത്തിലാവുന്നു. അപ്പോൾ ജ്ഞാനം സ്വീകരിക്കാനുള്ള അവബോധം സത്വഗുണത്തിലുള്ളയാൾക്കുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യേണ്ടത് എന്താണ്, ഏതാണ് നല്ല പ്രവൃത്തി, ഏതാണ് ചീത്ത പ്രവൃത്തി, ഏതാണ് ഭയപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ പാപകർമ്മങ്ങളിലേക്ക് നയിക്കുന്ന പ്രവൃത്തി ഏതാണ്, പുണ്യകർമ്മത്തിലേക്ക് നയിക്കുന്ന പ്രവൃത്തി ഏതാണ്, ഇതെല്ലാം അറിയാവുന്ന ആളാണ് സാത്വികൻ. അതുകൊണ്ട് അയാളുടെ ബുദ്ധി അതിനെ വേർതിരിച്ച് അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നു. രാജസികമായ ബുദ്ധി ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം. താമസ ബുദ്ധിയാണെങ്കിൽ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോൾ 3 വിധത്തിലുള്ള ബുദ്ധികളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുകയുണ്ടായി. ഇനി ഭഗവാൻ പറയുന്നത്, ഇനി ഇതിൽ 54 പറയുന്നുള്ളൂ, പക്ഷെ അതിന്റെ ഇടയ്ക്കുള്ളത് ഞാൻ പറഞ്ഞിട്ട് വായിച്ചിട്ട് 54ലേക്ക് പോകാം. അതായത് ഭഗവാൻ 40-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. ഭൂമിയിലും അതുകൂടാതെ മുകളിലും താഴെയുമുള്ള എല്ലാ ഗ്രഹങ്ങളിലും ഈ ത്രിഗുണങ്ങളാൽ പ്രേരിതമായിട്ട് പ്രവർത്തിക്കുന്നവർ മാത്രമേ ഉള്ളൂ. ദേവലോകങ്ങളിലാണെങ്കിൽ കൂടെ അവരും ഈ ഗുണങ്ങളുടെ സ്വാധീനതയിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരാളുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ പ്രപഞ്ചത്തിലെങ്ങും ത്രിഗുണങ്ങളുടെ സമഗ്രമായ പ്രവർത്തനം ഏത് വിധമാണ് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ 40 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് ചൂണ്ടിക്കാട്ടുന്നു. എങ്ങനെയാണ് ഗുണങ്ങൾ നമ്മളെ ഓരോ വിധത്തിലും ഓരോ പ്രവൃത്തിയിലും പല വിധത്തിലായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ ഇനി ഭഗവാൻ പറയുന്നത് 41 മുതലുള്ള ശ്ലോകങ്ങളിൽ ആ ചാതുർവർണ്ണ്യത്തിന്റെ വിശേഷതകളെ കുറിച്ചാണ്. അതായത് ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം മൂലം ഓരോരുത്തരിലും പ്രത്യേകമായ സ്വഭാവം രൂപപ്പെടുന്നു. സത്വഗുണത്തിലുള്ളയാളെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു. കാരണം അയാൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ഭഗവാനെ ആരാധിക്കാനും ദേവന്മാരെ ആരാധിക്കാനും എല്ലാം ഇഷ്ടപ്പെടുന്നയാളാണ്. ജ്ഞാനം സമ്പാദിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. അങ്ങനെയുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്. ജ്ഞാനം സമ്പാദിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിയാണ് ബ്രാഹ്മണൻ. അത് സത്വഗുണത്തിലുള്ളയാൾക്ക് മാത്രമേ സാധ്യമാകൂ. മറ്റുള്ളവർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ബുദ്ധിവിശേഷം ഉണ്ടാകുന്നില്ല. രജോ ഗുണത്തിലുള്ളയാളാണെങ്കിലോ അയാൾ ക്ഷത്രിയനായിരിക്കും. കാരണം ഭരണപാടവമുള്ളയാൾ, വളരെയധികം ധൈര്യമുള്ളയാൾ, ധൈര്യത്തോടുകൂടി ശത്രുക്കളെ എതിർക്കാനും മറ്റുള്ളവർക്ക് സംരക്ഷണം കൊടുക്കാനുമുള്ള ബുദ്ധിശക്തിയും ധൈര്യവും എല്ലാം ഉള്ളയാളാണ് ക്ഷത്രിയൻ. രജോ ഗുണത്തിലുള്ളയാൾ ക്ഷത്രിയനാണ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ വൈശ്യനിൽ കാണപ്പെടുന്ന ഗുണങ്ങൾ, അവരിൽ ഈ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണത്തിന്റെ മിശ്രണമാണ് വൈശ്യനിൽ കാണപ്പെടുന്നത്. എന്നാൽ ശൂദ്രനിൽ താമസികമായ ഗുണങ്ങൾ മാത്രം കാണപ്പെടുന്നു. ഇയാൾക്ക് ഒട്ടും തന്നെ ബുദ്ധിശക്തിയില്ല, ആധ്യാത്മിക ജ്ഞാനം ഗ്രഹിക്കാനുള്ള ബുദ്ധിയേ ഇല്ല. കാരണം പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ് താമസിക ഗുണം. അങ്ങനെയുള്ളത് കൊണ്ട് അതുകൊണ്ട് ഈ 4 ഗുണങ്ങളിലും പെട്ടവർക്ക്
4 വിധത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടാകുന്നു. സോറി, 3 ഗുണങ്ങളിലും പെട്ടവർക്ക് ഇതേപോലെ 4 വിധത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടാകുന്നു. അവർ അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് എന്ത് ചെയ്യണം, എങ്ങനെ പരിപൂർണരാകണം, ഭഗവാന്റെ പരമപദം പോകണം എന്നുള്ള വഴികളാണ് ഭഗവാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിൽ ഇതേപോലെ 4 വിധത്തിലുള്ള ജനങ്ങളെ എല്ലാ ദിക്കിലും കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ജാതി വ്യവസ്ഥയല്ല എന്ന് മനസ്സിലാക്കണം. ജാതി വ്യവസ്ഥയായിട്ട് പിന്നീട് എപ്പോഴോ ആരോ അത് നമ്മളെ വിഭജിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. വാസ്തവത്തിൽ ഇത് ജാതി വ്യവസ്ഥയല്ല. പിന്നെയോ നമ്മിൽ ഓരോരുത്തരിലും പ്രകൃതിജന്യമായിട്ട് സ്വഭാവമായിട്ട് നമ്മിൽ കാണപ്പെടുന്ന ഗുണങ്ങളാണ് ഇത്. അതിനെക്കുറിച്ചാണ് ഭഗവാൻ 40ാമത്തെ ശ്ലോകം മുതൽക്ക് പറയുന്നത്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം കർമാണി പ്രവ്യാനി സ്വഭാവൈർഗുണൈഹി. ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ്. ശമോദമസ്തപ ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ. സത്വഗുണത്തിലൂടെ ബ്രാഹ്മണനിൽ ഈ തരത്തിലുള്ള ഗുണവിശേഷങ്ങളെല്ലാം ഉണ്ടാകുന്നു. അയാളുടെ സ്വഭാവം ഇങ്ങനെ ആയി മാറുന്നു. അതുമൂലം അദ്ദേഹത്തെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു. ശൗര്യം തേജോ ധൃതിർ ദാക്ഷ്യം യുദ്ധേ ചാപ്യ പലായനം ദാനം ഈശ്വരഭാവശാക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ക്ഷത്രിയനിൽ ആ ഗുണത്തിന്റെ പ്രഭാവം മൂലം ഇങ്ങനെയുള്ള സ്വഭാവ വിശേഷങ്ങൾ രൂപപ്പെടുന്നു. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം ഇതെല്ലാം കൂടെ ക്ഷത്രിയന് ഒരു രാജ്യത്തെ ഭരിക്കാനും നേതൃത്വം നൽകാനും യുദ്ധത്തിൽ ചെയ്യാനും പരാക്രമം കാണിക്കാനും എല്ലാമുള്ള ധൈര്യവും സ്വഭാവവിശേഷവും കാണപ്പെടുന്നു. കൃഷി ഗോരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. വൈശ്യർക്ക് രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾ മിശ്രിതങ്ങളായിട്ട് കാണപ്പെടുന്നു. അവരിലുള്ള സ്വഭാവങ്ങളെ പറയുന്നത് കൃഷി, ഗോരക്ഷ, വാണിജ്യം. ഈ കർമ്മങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവർ അതിൽ നിപുണരാകുന്നു എന്നാണ് പറയുന്നത്. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. കാരണം അവർക്ക് ജ്ഞാനം സമ്പാദിക്കാനുള്ള ബുദ്ധിശക്തിയില്ല, കർമ്മം ചെയ്യാനുള്ള, അതായത് ക്ഷത്രിയരെ പോലെ പരാക്രമം കാണിക്കാൻ ധൈര്യമില്ല, വൈശ്യനെ പോലെ കൃഷി, ഗോരക്ഷ മുതലായവ ചെയ്യാനുള്ള ബുദ്ധിശക്തിയും ഇല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, മറ്റു 3 വിഭാഗത്തിൽപ്പെട്ടവരെയും പരിചരിച്ചുകൊണ്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് അവർ ജീവിക്കുന്നു. അവരെ ശൂദ്രർ എന്ന് വിളിക്കുന്നു. ഈ സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയാണ് എന്ന് പറയാം, കേൾക്കൂ. യതഃ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോൾ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധി നേടുക. എങ്ങനെയാണത്? ആ ബ്രാഹ്മണൻ ജ്ഞാനം ആർജിക്കുകയും ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. ക്ഷത്രിയനാണെങ്കിൽ ഒരു രാജ്യം ഭരിച്ചുകൊണ്ട് ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം. വൈശ്യൻ കൃഷി, ഗോരക്ഷ, വാണിജ്യം ചെയ്യണം. ശൂദ്രൻ മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്യണം. ഇങ്ങനെയുള്ള അവനവന്റെ കർമ്മങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ആ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയും അതോടൊപ്പം എന്താണ്, സർവവ്യാപിയും പ്രഭവസ്ഥാനവും ആയ ഭഗവാനെ ആരാധിക്കുക. അവനവന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനവും സർവവ്യാപിയുമായിട്ടുള്ള ആ പരമാത്മാവിനെ, പരമപുരുഷനെ ആരാധിക്കുക നിമിത്തം ഒരാൾക്ക് ആ മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത നേടാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്.
ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാസ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇവിടെ അർജുനനോട് പറയുകയാണ്, അർജുനൻ ക്ഷത്രിയനായിട്ടും കൂടെ ഒരു ഭക്തനാകാൻ, ഒരു ബ്രാഹ്മണനാകാൻ യുദ്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സന്യാസിയാകാനായിട്ട് അർജുനൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഭഗവാൻ കർമ്മം തെറ്റോടുകൂടി ചെയ്യുന്നതായാലും ശരി, മറ്റുള്ളവരുടെ കർമ്മത്തെ സ്വീകരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഓരോരുത്തരും അവനവന് വിധിച്ചിട്ടുള്ള, അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമേ അവന് ആധ്യാത്മികമായിട്ട് മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ അവനവന്റെ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും, അത് തെറ്റായി കൂടെ ചെയ്യുകയാണെങ്കിലും ഒരിക്കലും പാപകർമ്മം അനുഷ്ഠിക്കേണ്ടതായിട്ട് വരികയില്ല. കാരണം ഭഗവാൻ പറയുന്നു, എല്ലാ കർമ്മങ്ങളിലും പാപം അടങ്ങിയിട്ടുണ്ട്, എല്ലാ കർമ്മങ്ങളും കുറ്റങ്ങൾ നിറഞ്ഞതായിരിക്കും. സഹജം കർമ്മ കൗന്ദേയ സദോഷം അഭിനത്യജേത സർവാരംഭാഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃതാഹ. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. നമ്മുടെ കർമ്മങ്ങൾക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും ശരി, അത് ഉപേക്ഷിക്കരുത്. കാരണം ഭഗവാനാൽ നമുക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കർമ്മമാണത്. അതുകൊണ്ട് അത് ദോഷമുള്ളതാണെങ്കിൽ പോലും നമ്മൾ ഉപേക്ഷിക്കരുത്. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. അങ്ങനെ അവനവന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്ത് പരിശുദ്ധരാകുന്നത് എങ്ങനെ എന്നാണ് ഇവിടെ പറയുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ, അപ്പോൾ അവനവന്റെ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയും ആ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ത്യജിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അവനവന്റെ കർമ്മം നിഷ്കാമനായിട്ട് ചെയ്യുക വഴി ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട് കഴിയുന്നു. കർമ്മ പ്രതികരണം, അവനവൻ ചെയ്ത കർമ്മത്തിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലും ആ പാപ പ്രതികരണം നമ്മളെ ബാധിക്കുന്നില്ല. കാരണം നമ്മൾ ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല, അവയെ നമ്മൾ ത്യജിക്കുന്നു. അതുമൂലം ആ പാപ പ്രതികരണം നമുക്ക് ഏൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മൾ പരിശുദ്ധരാകുന്നു, ബ്രഹ്മപദം പോകുന്നു. എങ്ങനെയാണ് എന്നാണ് 51, 52, 53 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് ഒരാൾ പരിശുദ്ധനാകുന്നത് എങ്ങനെ എന്നാണ് പറയുന്നത്. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗ വിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാന യോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് തെറ്റായ അതീശത്വബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അങ്ങനെ ബ്രഹ്മപദം, താൻ ആധ്യാത്മികനാണ്, ഭഗവത് അംശമായ ജീവാത്മാവാണ്, ഈ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ആ ഭക്തൻ വരികയാണ്. അപ്പോൾ ചാതുർവർണ്ണ്യത്തിലൂടെ അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് അതോടൊപ്പം ഭഗവാന്റെ സേവനങ്ങളും ചെയ്ത് പരിശുദ്ധരായി ആത്മജ്ഞാനം ലഭിച്ചു ഒരാൾക്ക്. അതുവരെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ പറയുന്നു, ആത്മസാക്ഷാത്കാരം നേടിയിരിക്കുന്നു. അതായത് താൻ ബ്രഹ്മനാണ്, അഹം ബ്രഹ്മാസ്മി, താൻ ഭഗവത് അംശമായ ബ്രഹ്മനാണ്, ഈ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് 54-ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം
ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച്, അപ്പോൾ നമ്മൾ ബ്രഹ്മൻ മാത്രമാണ്, ബ്രഹ്മഭൂതഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും ബ്രഹ്മനാണ്. ജീവാത്മാക്കൾ അണുവാണ്, അംശമാണ് ഭഗവാന്റേത്. അതുകൊണ്ട് നമ്മൾ ബ്രഹ്മവും ഭഗവാൻ പരബ്രഹ്മവും. അപ്പോൾ ഈ ആധ്യാത്മിക അവസ്ഥയിൽ ഞാൻ ബ്രഹ്മനാണ് എന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പരബ്രഹ്മ സാക്ഷാത്കാരം, നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്ന ആ പരമാത്മാവിനെ ദർശിക്കാനായിട്ട് ആ ജീവാത്മാവിന് സാധിക്കുന്നു. കാരണം സ്വയം പരിശുദ്ധനാകുന്നു ജീവാത്മാവ്. അതുകൊണ്ട് സമീപം വസിക്കുന്ന പരിശുദ്ധനായിട്ടുള്ള പരമാത്മാവിനെ ദർശിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെ പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ശാരീരികമായിട്ടുള്ള സുഖദുഃഖങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. കാരണം എല്ലാം തന്നെ ശരീരമാണ് അനുഭവിക്കുന്നത്, ഞാൻ ശരീരമല്ല എന്നുള്ള അവബോധം ആ സമയത്തുണ്ടാകുന്നു. എങ്ങനെയാണ്? ഒരു തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ അവിടെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കൂരിരുട്ടത്ത് നമുക്ക് അടുത്തിരിക്കുന്നവരെ കൂടെ കാണാൻ സാധ്യമല്ല. എങ്കിലും തിയേറ്ററിൽ ആ സിനിമയിൽ നടക്കുന്ന സംഗതികളിലെല്ലാം തന്നെ നമ്മൾ ഇൻവോൾവ് ആകുന്നു, അതിനോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുന്നു. എങ്കിലും നമ്മൾ അവിടെ ദുഃഖകരമായ സംഭവങ്ങളും സന്തോഷകരമായ സംഭവങ്ങളും നമ്മളും അതിനോടൊപ്പം ദുഃഖിക്കുകയും സന്തോഷിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മൾ ദൂരെ മാറി നിന്ന് വീക്ഷിക്കുന്നത് പോലെയാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. അത് എസ്പെഷ്യലി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അറിയാൻ സാധിക്കും. നമ്മൾ ആ സീനിലെല്ലാം ഉണ്ടെങ്കിലും, നമ്മൾ അതിനോട് താതാത്മ്യം പ്രാപിച്ചെങ്കിലും നമ്മൾ വേറെ തന്നെയാണ് എന്നുള്ളൊരു അനുഭവം നമുക്കുണ്ടാകും. അതുപോലെ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിലാണെങ്കിലും ശരീരം അനുഭവിക്കുന്നതിനെ എല്ലാത്തിനെയും പ്രത്യേകമായിട്ട് വീക്ഷിക്കുവാനുള്ള ഒരു കഴിവ് ജീവാത്മാവിന് ഉണ്ടാകുന്നു ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ. ഇപ്പോഴെന്താണ് ജീവാത്മാവിന്റെ അവസ്ഥ? ഈ ശരീരം അനുഭവിക്കുന്നതെല്ലാം തന്നെ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ആ താതാത്മ്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ജീവാത്മാവിന് താൻ വേറെ, ശരീരം വേറെ. അതുകൂടാതെ ശരീരത്തിന്റെ ഉള്ളിൽ തന്നെ വസിക്കുന്നത് കൊണ്ട് ശരീരം അനുഭവിക്കുന്ന സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ മാറിയിരുന്ന് അറിയുവാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. അതിനോടൊപ്പം ജീവാത്മാവ് മിങ്കിളാകുന്നില്ല, അതായത് താതാത്മ്യം പ്രാപിക്കുന്നില്ല. ജീവാത്മാവ് ആ ശരീരത്തിന്റെ സുഖ ദുഃഖങ്ങളിൽ താതാത്മ്യം പ്രാപിക്കുന്നില്ല. ആ അവസ്ഥയാണ് പരമാനന്ദത്തിന്റെ അവസ്ഥ. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. എന്നാലോ സർവഭൂത ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണാൻ സാധിക്കുന്നു. കാരണം എല്ലാ ശരീരങ്ങളുടെ ഉള്ളിലും ജീവാത്മാവിനെയും പരമാത്മാവിനെയും ദർശിക്കാനായിട്ട് ആ ബ്രഹ്മഭൂതസ്ഥന് സാധിക്കുന്നു. ആ ഒരവസ്ഥയിൽ ആരുടെയും ശരീരഭാവനയോടുകൂടി കാണാതെ എല്ലാവരെയും ആധ്യാത്മികരായിട്ട് ദർശിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ആ ബ്രഹ്മഭൂത അവസ്ഥയിലാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ആരംഭിക്കുന്നത്. ഇതുവരെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയകളാണ്. എന്നാൽ ബ്രഹ്മഭൂത അവസ്ഥയിൽ ഒരു തവണ പരിശുദ്ധനായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഭക്തിയുത സേവനം എന്നുള്ളത് ഏകാഗ്രമായിട്ടുള്ള അനന്യമായിട്ടുള്ള ഭക്തിയായിട്ട് മാറുന്നു. ആ സമയത്ത് എല്ലാ ചരാചരങ്ങളിലും ഭഗവാനെ ദർശിക്കാനുള്ള ആ ഒരു ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനദൃഷ്ടി അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. ഇനി ആ ഭക്തിയോടുകൂടി നമുക്ക് ഭഗവാൻ പറയുന്നത് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചത് കൊണ്ട് ഒരാൾ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നില്ല. ആത്മജ്ഞാനം ലഭിച്ചത് കൊണ്ട് മാത്രം അത് ഒരു മിഡ് വേ മാത്രമേ ആകുന്നുള്ളൂ, ഒരു പകുതി വഴിയേ ആകുന്നുള്ളൂ. പിന്നെയോ അവിടെ ഇരുന്നു കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം സിദ്ധിച്ചതിന് ശേഷം ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ നമ്മൾ ആരാധിക്കണം. അങ്ങനെ ആരാധിച്ച് പരമപുരുഷനായ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ
ഹൃദയത്തിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പറയുന്നത് ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. പരമഭക്തിയിൽ നമ്മൾ പൂർണ്ണച്ചനാകണം. ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കണം. എങ്ങനെ ലഭിക്കുന്നു? ഭഗവാൻ പറയും തേഷാം സതതയുക്തായാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ഭഗവാനെ ഭക്തിയുടെ സേവനത്തോടു കൂടി സേവിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള അറിവ് ഭഗവാൻ തന്നെ നൽകുന്നു. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അങ്ങനെയുള്ളവരോട് അവരോടുള്ള കരുണ മൂലം തേഷാം ഏവ അനുകമ്പാർത്ഥം അനുകമ്പയോടുകൂടി അവരുടെ ഉള്ളിൽ ആ ജ്ഞാനത്തിന്റെ ദീപം ഭഗവാൻ തന്നെ പ്രകാശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പരിപൂർണ ഭക്തരാകുന്നതോടുകൂടി ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും നമുക്ക് ലഭിക്കുമ്പോൾ അവർക്ക് പരമപദം പോകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവകർമ്മ്യാണി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോൾ ആ പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്വയം ആത്മജ്ഞാനത്തിലൂടെ തന്നെ മനസ്സിലാക്കി പിന്നീട് ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഏതു തരം പ്രവൃത്തികൾ ചെയ്താലും അതിൽ ഭഗവാന്റെ കൈപാടുകളെ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാന്റെ ശക്തിയാലാണ് ഇതെല്ലാം നടക്കുന്നത് എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ സദാസമയവും ആശ്രയിച്ചിരിക്കുന്ന ആ ഭക്തന് ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാന്റെ സംരക്ഷണവും ലഭിക്കുന്നു. അതിനുശേഷം ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു. അപ്പോൾ ആ വിശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്തഃ സതതം ഭവ. അതുകൊണ്ട് ഭഗവാൻ നമ്മോട് പറയുകയാണ്, സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിക്കാനായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ ആ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണമായിട്ടുള്ള അറിവും നമുക്കുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, മച്ചിത്തഃ സർവദുർഗാണി മത്പ്രസാദാധരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ ന ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ, അതായത് ഭഗവാന്റെ കരുണ കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോൾ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. ഭഗവാനാണ് പരമാധികാരി. നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. കർമ്മത്തിന്റെ ഫലം ഭഗവാൻ അർപ്പിക്കേണ്ടതാണ് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ആ ബദ്ധ ജീവിതത്തിന്റെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറയും. എന്നാൽ അതിനനുസരിക്കാതെ പോയാൽ നാശമാണ് ഫലം. ഇവിടെ കൊടുത്തിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും പിന്നീട് ജഗായ് മദായ് എന്നുള്ള രണ്ട്. അപ്പോൾ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം വെസ്റ്റ് ബംഗാളിൽ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രചാരം നടത്തുകയാണ്. രാവിലെ ആയാൽ എല്ലാ വീടുകളിലും കൊട്ടി എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് എല്ലാവരോടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് വളരെ താഴ്മയോടുകൂടി അദ്ദേഹം പറയും. ഭഗവാന്റെ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് ക്ലേശങ്ങളെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാന്റെ നാമജപം ജപിക്കാനായിട്ട് എല്ലാവരോടും അദ്ദേഹം പറയുന്നു. ഒരു ദിവസം അദ്ദേഹം ആ ബംഗാളിലെ ഒരു മാർക്കറ്റിൽ പോയിട്ട് അവിടെ എല്ലാവരോടും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് റൗഡികൾ മദ്യം സേവിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് രണ്ട് റൗഡികൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭു അവരുടെ അടുക്കലും പോയിട്ട് അവരോട്
പ്രാർത്ഥിച്ചു. നിങ്ങളും ഈ ദോഷ സ്വഭാവം ദുസ്സശീലങ്ങളെല്ലാം മാറ്റിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, ഇത് നിങ്ങളെ നരകത്തിലേക്ക് നയിക്കുന്നു എന്നിങ്ങനെ കുറെ ഉപദേശിച്ചു. പക്ഷെ അവർ അജ്ഞാനികളായതുകൊണ്ട്, അവർ പാപികളായതുകൊണ്ട് അവർ എന്ത് ചെയ്തു? അവർ കുടിച്ചോണ്ടിരുന്ന മദ്യത്തിന്റെ കുപ്പി കൊണ്ട് തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് അടിച്ചു. അവർ അത്രമാത്രം ക്രൂരന്മാരായിരുന്നു അവർ. അപ്പോൾ ഇത് ചൈതന്യ മഹാപ്രഭു പുരിയിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം ഒരു നിമിഷം കൊണ്ട് അവിടെ എത്തിച്ചേർന്ന് ഈ ദുഷ്കർമ്മികളെ വധിക്കാനായിട്ട് സുദർശന ചക്രത്തെ വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട്, പക്ഷെ ഇത് കണ്ടിട്ട് നിത്യാനന്ദ പ്രഭുവിന് വളരെയധികം പേടിച്ചു. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ തടുത്തു. ഇല്ല ഇല്ല, അങ്ങ് ഈ ജന്മത്തിൽ ഭക്തനായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്, അങ്ങ് ആയുധം എടുക്കാൻ പാടില്ല, അങ്ങ് ആരോടും യുദ്ധം ചെയ്യുന്നില്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ച് എല്ലാവരുടെയും മനസ്സിനെ മാറ്റാനാണ് അങ്ങ് ശ്രമിക്കേണ്ടത് എന്നാണ് നിത്യാനന്ദ പ്രഭു പറയുന്നത്. അപ്പോൾ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും ആ തേജസ്സും അവരുടെ ആ എളിമയും ആ ഭക്തിയും എല്ലാം കണ്ടിട്ട് ഈ രണ്ട് റൗഡികളുടെയും മനസ്സ് മാറുകയാണ് ഉണ്ടാകുന്നത്. അവരുടെ സാമീപ്യം അവരുടെ മനസ്സ് മാറ്റുന്നു. അവരിലും ഭഗവാനോടുള്ള ഭക്തി വളർത്തുവാനായിട്ട് നിത്യാനന്ദ പ്രഭുവിന് സാധിച്ചു എന്നുള്ളതാണ് ആ കഥ. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഭഗവാനെ കുറിച്ച് അങ്ങനെ തത്വത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. അതല്ല എങ്കിലോ, ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പുനർജന്മത്തിന്റെ ആ കെട്ടുപാടുകളിൽ വീണ്ടും പെട്ടുകൊണ്ട് നമ്മൾ വീണ്ടും ജനന മരണങ്ങളുടെ ചക്രത്തിലേക്ക് വീണ്ടും വന്ന് വീഴുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദയേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യുധാനി മായയാ. പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണീക വിഹസ്തിനി ശുനീചൈവ ശപാകേച്ച പണ്ഡിത സമദർശിനഃ. പണ്ഡിതന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചവർക്ക് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം വ്യത്യസ്തമാണെങ്കിലും അതിനുള്ളിൽ ഏകനായിട്ടുള്ള ആ പരമാത്മാവ് നിലകൊള്ളുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാൻ ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. എന്നിട്ടോ ആ ശരീരത്തെ അദ്ദേഹമാണ് നിയന്ത്രിക്കുന്നത്. ഭ്രാമയൻ സർവഭൂതാനി, ആ യന്ത്രമാകുന്ന ശരീരത്തിന്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ഇങ്ങനെ അനേകം ജന്മങ്ങൾ എടുക്കുന്ന ആ ജീവരാശികളുടെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആ ഭഗവാനാണ് എന്ന് പറയുന്നു. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ആ പരമപുരുഷന്, നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന, നമ്മളെ പൂർണ്ണമായിട്ടും അറിവുള്ള ആ പരമപുരുഷന് ഭഗവാനെ അന്വേഷിച്ച് വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് ശരണാഗതനാകുക, എല്ലാ കർമ്മങ്ങളും ആ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അനുമതിയോടുകൂടി എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുക. അങ്ങനെ ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യണം. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഭഗവാന് ശരണാഗതരായിട്ട് ഭഗവാനെ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഉള്ള ജീവിതം നമ്മളെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ജഗന്നാഥ് പുരി രഥയാത്രയുടെ സമയത്ത് അവിടുത്തെ രാജാവ് ആ ഭഗവാന്റെ സേവകനാണ് എന്ന് അറിയിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തേരെല്ലാം ക്ലീൻ ചെയ്യും, അടിച്ച് ക്ലീൻ ചെയ്യും. അതിനു വേണ്ടിയിട്ട് രാജാവിനൊരു പ്രത്യേക ചൂല് വരെ അവിടെ ഉണ്ടാകും. ആ രഥയാത്ര നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പോഴത്തെ രാജാവും പല്ലക്കിൽ വന്ന് അവിടെ ഇറങ്ങി ആ ഭഗവാന്റെ രഥം മുഴുവനും അദ്ദേഹം അടിച്ച് ക്ലീൻ ചെയ്യും. അതായത് താൻ ആ ഭഗവാന്റെ സേവകനാണ് എന്ന് അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തിയുടെ താൻ രാജാവല്ല, ഭഗവാന്റെ സേവകനാണ് എന്ന് അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ നിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു.
ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇത് സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പോൾ ഇവിടെ ഭഗവാൻ അർജുനനോട് ഒന്നും ഫോഴ്സ് ചെയ്ത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെയോ അർജുനനോട് പറയുന്നു, ഞാൻ നിനക്ക് രഹസ്യമായിട്ടുള്ള എല്ലാ ജ്ഞാനങ്ങളും പകർന്നു തന്നിരിക്കുന്നു. ഇനി നിനക്ക് ഏതാണ് ശരിയായിട്ട് തോന്നുന്നത് ആ വഴിയിലേക്ക് തിരിയാം എന്നാണ് ഭഗവാൻ പറയുന്നത്. യുദ്ധം ചെയ്യാനായിട്ട് നിനക്ക് തോന്നുന്നെങ്കിൽ, നിന്റെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്യാം. അല്ല, ഇനിയും നിന്റെ മനസ്സിൽ മമതാ ബന്ധമുണ്ട്, ഇത്രയും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞിട്ടും മമതാ ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ യുദ്ധം ഉപേക്ഷിച്ചിട്ട് പോകാം. ഏതാണ് നിനക്ക് ഹിതമായിട്ട് തോന്നുന്നത് അത് ചെയ്യുക എന്ന് ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം എല്ലാ ജീവാത്മാക്കൾക്കും തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതികതയിൽ വന്ന് വീണു പോകുന്നത്. ആ സ്വാതന്ത്ര്യം കാരണം നമുക്ക് രണ്ട് വഴികൾ ഭഗവാൻ തന്നിരിക്കുന്നു. ഒന്ന് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെ ഭഗവാന്റെ പരമപദം പോകാം, അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയിലൂടെ ഈ പ്രകൃതിയിൽ ഏതെങ്കിലും ജന്മം എടുത്തുകൊണ്ട് റൊട്ടേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇവിടെ ഭ്രമിച്ചുകൊണ്ടേയിരിക്കാം. ഏത് വേണം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് ജീവാത്മാക്കൾക്ക് തന്നിരിക്കുന്നു. ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമാണ്. ചെറുതാണെങ്കിലും ഭഗവാൻ ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ നമുക്ക് സ്വയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുകയാണ്. അത് തന്നെ അർജുനനോടും ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഏതാണോ നിനക്ക് ഹിതമായി തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുക. മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അർജുനൻ മാത്രമല്ല, നമ്മൾ ഓരോ ഭഗവതംശമായിട്ടുള്ള ജീവാത്മാക്കളും ഭഗവാന് പ്രിയപ്പെട്ടവരാ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ സ്വയം ഈ ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് അനേകം ആചാര്യന്മാരെ നമ്മളെ ഉപദേശിക്കാൻ, നമുക്ക് വഴികാട്ടുവാൻ അനേകം ആചാര്യന്മാരെ ആ ആധ്യാത്മിക ലോകത്ത് നിന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഭഗവാന്റെ കരുണയാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ ധാമത്തെ പ്രാപിക്കാൻ എന്താണ് എളുപ്പമായിട്ടുള്ള വഴി? ഭഗവാന്റെ ഭക്തനാവുക. വേറെ ഒന്നും തന്നെ ചെയ്യേണ്ട. ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും നമസ്കരിക്കുകയും ചെയ്യണം. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു പോന്നാൽ ആ ഭഗവാനെ മനസ്സിലാക്കി നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. വളരെ കഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും തന്നെ ഭഗവാൻ ഈ ഭഗവത്ഗീതയുടെ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. വളരെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ സ്വീകരിക്കണം, അത്രമാത്രം. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കൃഷ്ണാവബോധനിഷ്ഠനാകുന്ന ഒരാൾ തീർച്ചയായും തന്റെ ധാമത്തിൽ എത്തും എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. അവിടെ അയാൾ ഭഗവാനുമായി സഹവസിക്കുകയും ചെയ്യും. അപ്പോൾ അർജുനനോട് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മോട് നേരിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അത് ഭഗവാൻ ഉറപ്പ് തരുന്നതാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിക്കുക. അതായത് ഭഗവാൻ ഒരുപാട് ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം, ധ്യാനയോഗം, ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അഥവാ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ധർമ്മങ്ങളും അനുഷ്ഠിക്കുന്നുണ്ടാകും. എല്ലാം ഉപേക്ഷിച്ചോളൂ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയോ ഭഗവാന് ശരണാഗതരായാൽ മാത്രം മതി. ഭഗവാന്റെ സേവനങ്ങൾ നിരന്തരം ഭഗവാനെ സ്മരിക്കുന്ന വിധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. എല്ലാ പാപകർമ്മ പ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ മോചിപ്പിക്കും, ഉറപ്പാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പേടിക്കുകയേ വേണ്ട എന്ന്. അപ്പോൾ ഭഗവാന് ശരണാഗതരായി കഴിഞ്ഞാൽ ആ ഭഗവാന്റെ സംരക്ഷണത്തിലൂടെ നമുക്ക് ശാശ്വതമായിട്ടുള്ള സമാധാനമായിട്ടുള്ള ഒരു ജീവിതത്തെ നയിക്കാനായിട്ട് സാധിക്കും.
യയിദം പരമം മദ്ഭക്തേഷു ദാസ്യസി മദ്ഭക്തിമയി പത്വാ മാമേ വൈശ്യത്യ സംശയഃ. ആർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വയം ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കണം, എന്നിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നു, അങ്ങനെ മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്ന ആ ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന്. അവസാനം അയാൾക്ക് ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ആഗ്രഹമാണിത്. ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുക. 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു മത്കർമ്മകൃത്. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. എങ്ങനെ കർമ്മം ചെയ്യണം? ഇതാണ് ഭഗവാൻ ഈ പറഞ്ഞു തന്ന ജ്ഞാനത്തെ നമ്മൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കണം. കാരണം അവരെയും നമ്മൾ ഭക്തന്മാരാക്കി ഉയർത്തുവാനായിട്ട് പരിശ്രമിക്കണം. കാരണം എല്ലാ ജീവജാലങ്ങളും റൈറ്റ് ഉണ്ട് ആ ഭഗവാനെ കുറിച്ച് അറിയാൻ. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് അവരുടെ അവകാശമാണ് ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് സാധിക്കുന്ന തരത്തിൽ, സാധിക്കുന്ന സമയത്ത്, സാധിക്കുന്നവർക്കെല്ലാം തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കാരണം അവർ ചിലപ്പോൾ അജ്ഞാനത്താൽ അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകില്ല. എങ്കിലും നമ്മൾ പരിശ്രമിക്കുക, അവരെ ഉദ്ബോധിപ്പിക്കുക, അവർക്ക് നേരായ മാർഗം പറഞ്ഞു കൊടുക്കുക. കാരണം ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. നചതസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാനചമേ തസ്മാദ് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരുടെ. പ്രഭുപാദരെ പോലെ അദ്ദേഹം എന്തെല്ലാം സഹിച്ചുകൊണ്ടാണ് ആ 70ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ പോയി അവിടെ ഒന്നും അറിയാത്ത അജ്ഞാതരായിട്ടുള്ള, അജ്ഞാനികളായിട്ടുള്ള അവിടുത്തെ പാശ്ചാത്യ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് അവരെ ഭക്തന്മാരാക്കി, അവിടെ അനേകം അമ്പലങ്ങൾ പണിത് ഭഗവാനെ പ്രതിഷ്ഠിച്ച് ശരിയായ വിധത്തിലുള്ള പൂജകളെല്ലാം ഏർപ്പെടുത്തി. ഇപ്പോൾ ലോകമെമ്പാടും ഇസ്കോൺ പ്രചരിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഉപദേശങ്ങളെ, ഭഗവത്ഗീത, ഭാഗവതം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അനേകം ഇസ്കോൺ സെന്ററുകൾ ലോകമെമ്പാടും വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രഭുപാദരെ പോലുള്ള ഭക്തന്മാരാണ് ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടവർ. അങ്ങനെയുള്ള ഭക്തന്മാരാകാൻ നമ്മളും പരിശ്രമിക്കുക. നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മൾ ജപിച്ച് പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമേ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അതായത് ഭക്തി ഇല്ലെങ്കിലും ഭഗവത്ഗീത കേൾക്കുവാൻ താല്പര്യം കാണിച്ചുകൊണ്ട് ഭഗവാന്റെയും അർജുനന്റെയും സംഭാഷണം കേട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചവരും ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് ഭഗവാൻ പറയുന്നു 71ാമത്തെ ശ്ലോകത്തിൽ, അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. അപ്പോൾ ഭക്തി ഇല്ലെങ്കിലും ഈ ഭഗവത്ഗീതയുടെ സംഭാഷണങ്ങൾ പഠിക്കാൻ സാധിച്ചവർക്കും ഭഗവാന്റെ പുണ്യലോകങ്ങളിൽ, സ്വർഗലോകങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്ന് ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അർജുന ഉവാച, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ അർജുനന്റെ വ്യാമോഹങ്ങളെല്ലാം നീങ്ങി ബുദ്ധി തിരിച്ചു കിട്ടി എന്ന് പറയുന്നു. വ്യാമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിന് വിരുദ്ധമാണ്, അജ്ഞാനമാണ് വ്യാമോഹം. മോഹം, ബുദ്ധി തിരിച്ചു കിട്ടിയാൽ അജ്ഞാനം തിരിച്ചു കിട്ടി, ജ്ഞാനം വന്നിരിക്കുന്നു എന്നർത്ഥം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവത് ദാസന്മാരാണ് എന്ന ബോധമാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. എന്നാൽ അതിന് തിരിച്ച് എന്താണ്?
അജ്ഞാനത്തിൽ, ദേഹബോധത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളവരെല്ലാവരും എന്റെ ബന്ധുക്കൾ എന്ന് വിചാരിക്കുന്നതാണ് അജ്ഞാനം, വ്യാമോഹം. എന്നാൽ ഞാൻ ഭഗവാന്റേതും ഭഗവാൻ എന്റേതുമാണ്. ആ ബന്ധത്തെ തിരിച്ചറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോൾ ഇവിടെ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിച്ചിരിക്കുന്നു. യോഗേശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാ യോഗ പ്രക്രിയകളുടെയും നാഥൻ, ഈശ്വരൻ. കാരണം ഈ ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഉറവിട സ്ഥാനം. അദ്ദേഹമാണ് ഇതെല്ലാം തന്നെ പ്രചരിപ്പിച്ചത്. തിരിച്ച് ഭഗവാനിലേക്ക് നമുക്ക് പോകാനുള്ള ഈ വഴികളെല്ലാം തന്നെ ഉണ്ടാക്കിയത് ഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാ യോഗങ്ങളുടെയും ഈശ്വരൻ, യോഗേശ്വരൻ എന്ന് വിളിക്കുന്നു. കൂടാതെ സഞ്ജയന് ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാനും കേൾക്കാനും സാധിച്ചത് ആ വ്യാസദേവൻ സഞ്ജയന് യോഗദൃഷ്ടി അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി കൊടുത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് ഇതെല്ലാം കേൾക്കാൻ ഇടവന്നു എന്ന് അദ്ദേഹം പറയുന്നത്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനീതിർമതിർമമാം. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയുന്നു. അപ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രർ ഈ ഭഗവത്ഗീതയുടെ ആരംഭത്തിൽ ചോദിക്കുന്നത് ആ യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നത്. ധൃതരാഷ്ട്രർക്ക് പേടിയായിരുന്നു. കാരണം ആ ധർമ്മക്ഷേത്രത്തിന്റെ സ്വാധീനം തന്റെ മക്കളിൽ വരുമോ, മക്കൾ എന്തെങ്കിലും യുദ്ധം ചെയ്യാതെ എന്തെങ്കിലും ഒത്തുതീർപ്പിന് ഇടവരുത്തുമോ എന്നെല്ലാമുള്ള പേടി ധൃതരാഷ്ട്രയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ധർമ്മം പാണ്ഡവരുടെ പക്ഷത്താണ്, ഭഗവാനുണ്ട് അവരുടെ പക്ഷത്ത്. അതുകൊണ്ട് ഈ ധർമ്മയുദ്ധത്തിന്റെ സ്വാധീനം ആ യുദ്ധത്തിൽ കാണപ്പെടും, അവർ ജയിക്കും, തന്റെ മക്കൾ തോറ്റുപോകുമോ, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ ധൃതരാഷ്ട്രക്കുണ്ടായിരുന്നു. പക്ഷെ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവിടെ സഞ്ജയൻ പറയുന്നു, കൃഷ്ണൻ എവിടെയുണ്ടോ, അർജുനൻ എവിടെയുണ്ടോ, അവിടെയാണ് നീതിയും പിന്നെ വിജയവും ഐശ്വര്യവും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ആ യുദ്ധത്തിന്റെ ഫലം ഇങ്ങനെയായിരിക്കും, അങ്ങ് ആഗ്രഹിക്കേണ്ട, അങ്ങയുടെ മക്കൾ ജയിക്കുമെന്ന് അങ്ങ് ആഗ്രഹിക്കേണ്ടതില്ല എന്ന് ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയുടെ ആ ഒരു സന്ദേശമായിട്ട് സഞ്ജയൻ ഇതാണ് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇതോടുകൂടി 18 ദിവസത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി സെക്കൻഡ് ലെവൽ, അതായത് ലെവൽ 1 ആണ് ഇന്നത്തോടു കൂടി അവസാനിച്ചത്. സെക്കൻഡ് ലെവൽ എല്ലാ ചൊവ്വയും ബുധനും രാത്രി 8 മണിക്ക് ക്ലാസ് ഉണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചേരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ ആ ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട്